കവിത പാഞ്ചാലത്തെ പെണ്ണ്. ചിരഞ്ജീവി മന്ത്രം ഉരുവിട്ടും ചിറകുകൾ പൊഴിച്ചും ചുണ്ടുകൾ കൊഴിച്ചും പരുന്ത് തപം ചെയ്ത പാറക്കെട്ടിനു താഴെ മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി ഭൂതകാലത്തിൻ നടരുകളെ നിസംഗം വേർപെടുത്തുകയാണവൾ പാഞ്ചാലത്തെ പെണ്ണ്. അടർന്നു വീഴുന്നവയിൽ ഓരോന്നിലും വൈചിത്ര്യങ്ങൾ അനേകമെന്ന് ഉറങ്ങുന്നവളെ ഉണർത്താതെ അവൾക്കുള്ളിലൂടൊരു യാത്ര. മഹത്തുക്കളുടെ രുദ്രഗന്ധമണിയും കുരുക്ഷേത്രഭുവിൽ അടിവെച്ചു നടക്കെ അനീതിയുടെ രക്തക്കറകൾ മണ്ണോട് ചേർന്ന് അവളുടെ കാലടികളിൽ ഇക്കിളി കൂട്ടുന്നു. കൊട്ടാരക്കെട്ടിലെ അന്തപുരവാതിൽ വരവുകാത്തിരുന്നതുപോലെ ജടുതിയിൽ തുറന്ന് സുസ്വാഗതം പ്രിയമാനവളെ എന്നൊരരൂപി മൊഴിയാലവളെ ആശ്ലേഷിക്കുന്നു. മൊഴികൾ ചില നേരം ഒറ്റുകാരാണ്. ശൂന്യതയിലൂടെ ഒരു മഞ്ഞൾപ്പുടവ അവളെ വലം വെച്ച് അക്ഷയപാത്രത്തിലെ അവസാന ചീരയിതൾ രുചിച്ച് നെറുകയിൽ ചുംബിച്ച് ഗൂഢാർത്ഥങ്ങൾ ഒളിപ്പിച്ച പുഞ്ചിരിയായി ബാസുരിയിലേക്ക് മടങ്ങുന്നു. പെരിയ പുരുൾ കിടച്ചുരുക്ക് കൊഞ്ചം തിരുമ്പിപ്പാരുതായേ എന്നൊരുവൻ്റെ പേച്ചും സമമാപ്പകത്തെടുത്തുക്കൊയേ എന്ന പിൻപാർവയില്ലാത്ത തായിൻ മൊഴിയും എതിർശബ്ദമില്ലാതായവളുടെ വിധിമാറ്റവേ മീതാത്ത നീതിബോധം. നഗ്നതയൊളിപ്പിക്കുവാനാവാതെ അവൾ പെരുവിരലൊടിച്ചിട്ട ഞൊട്ടച്ചത്തത്തിൽ ഞെട്ടി തല താഴ്ത്തി നിന്നു. വീരനൊരുവൻ്റെ വിരലുകൾ പതിഞ്ഞ ബാണം പിന്നോട്ട് നടന്ന് അവളുടെ മിഴിയെത്താത്തിടം തിരയെ കാതലുണ്ടാൽ പോയി കവിത പോലെ പോയി എപ്പോവത് എന്ന് മൂളിക്കൊണ്ട് നേർത്ത വിരലുകളാൽ അവൾ ബാണത്തിൻ്റെ നട്ടില്ലിനുറപ്പിനെ തൊട്ടുനോക്കുന്നു. അത് കാണുകെ മറ്റു മൂന്ന് പേർ ഒളിവിടം തിരയുന്നു. ഏകാഗിയാം സൗഗന്ധികത്തിന് കാവൻ നിൽക്കും യഷ്ടിയിൽ മിഴിയുടക്കെ ഹിടുമ്പിക്കു സുഖമോ എന്നവൾ കിടക്കറവാതിൽ മെല്ലെ തുറന്ന് അകത്തേക്കു കാലെടുത്തു വെച്ച് ഒരു പകുതി തണുത്ത കിടക്കയിൽ വിശപ്പെന്ന് അലമുറയിടുന്ന മനസ്സിൻ്റെ വിങ്ങിക്കരച്ചിൽ നഗ്നയായി ഉറങ്ങിയതോർത്തെടുക്കെ പൈതലെന്നോണം ഒരു വിതുമ്പൽ അവളിൽ പാതി വഴിവന്ന് തിരിഞ്ഞു പോകുന്നു. തിരുമ്പിപ്പാക്കാത്ത പാർവയും അഞ്ചു പേരും രാജ്യവും പദവിയും കാറ്റായി കാഴ്ചവെട്ടിൽ മഞ്ഞിപ്പെന്ന് തലോടി അണയുന്നതിനൊടിഞ്ഞൊടി മുന്നേ പൊട്ടിച്ചിരിച്ചവൾ അവളിലേക്ക് നോണ്ടു കയറുന്നു. ചിരഞ്ജീവിയായ പരുന്തവള വലം വെച്ച് സൂര്യനെ തൊടുന്നു അവൾ പാഞ്ചാലത്തെ പെണ്ണ്.